ഹായ് മച്ചമ്മർ, എല്ലാവർക്കും ഒ ടി ഡി എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് റിവ്യൂ ആയിട്ട് വന്നിരിക്കുന്നത് രാധേ ശ്യാം എന്നുള്ള തെലുങ്കും ഹിന്ദിയിലും ഇറങ്ങിയിട്ടുള്ള, ഇപ്പോൾ തിയേറ്ററിൽ അവൈലബിൾ ആയിട്ടുള്ള മൂവിയുടെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസിനും കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പോവാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തന്നെ സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് എല്ലാം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. രാധാകൃഷ്ണ കുമാർ തിരക്കഥയും സംവിധാനം നൽകിയിരിക്കുന്ന ഈ ഒരു ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ പ്രഭാസും പൂജ ഹെഡ്ജും ആണ് ഇതിലൊരു മെയിൻ കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ സഹതാരങ്ങളായിട്ട് സത്യരാജ്, ജയറാം എന്നീ കുറച്ച് താരങ്ങളെല്ലാം തന്നെയുണ്ട് ഈ ഒരു മൂവിയിൽ. ഈ ഒരു മൂവി തെലുങ്കിലും ഹിന്ദിയിലുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു മൂവിയുടെ ഓവറോൾ റണ്ണിങ് ടൈം എന്ന് പറയുന്നത് 2 മണിക്കൂറും 18 മിനിറ്റുമാണ്. ഒരു ഓവറോൾ എക്സ്പെക്റ്റേഷൻ, നമ്മളൊരു ബ്രഹ്മാണ്ഡ ചിത്രം അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിലറും ടീസറും എല്ലാം കാണുമ്പോൾ നമുക്ക് ആ ഒരു മൂവിയിലുണ്ടായിരുന്ന ഒരു എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് വളരെ അധികമായിരുന്നു. കാരണം നമ്മൾ ആ ഒരു രംഗങ്ങളെല്ലാം തന്നെ വളരെയധികം കാണാനും, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ റൊമാൻറ്റിക് ചിത്രം ആ ഒരു രീതിയിലെല്ലാം തന്നെയായിരുന്നു നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു മൂവി. പക്ഷേ അതിൽ തീർത്തും വ്യത്യസ്തമായിട്ടുള്ളതാണ് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എക്സ്പെക്ട് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ ആ ട്രെയിലറിലും ടീസറിലും കാണുന്നത് മാത്രമായിട്ടാണ് നമ്മൾ ഒതുങ്ങുന്നത്. അല്ലെങ്കിൽ ഒരു ഗ്രാഫിക്കൽ ചിത്രം അല്ലെങ്കിൽ ഒരു വർണ്ണശലഭമായിട്ടുള്ളൊരു ചിത്രമായിട്ട് മാത്രമായിട്ടാണ് നമുക്ക് ആ ഒരു മൂവീനെ കാണാൻ സാധിക്കുക. മറ്റൊരു കഥയുടെ ഭാഗങ്ങളായിട്ടോ ഇല്ലെങ്കിൽ ഒരു നമ്മളെ സസ്പെൻസിലേക്ക് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ഒരു നല്ലൊരു ത്രെഡോ അങ്ങനെ ഒരു കാര്യങ്ങളെല്ലാം പോകുമ്പോൾ ഈ ഒരു മൂവി എവിടെയോ ഒരു ഇടത്തിൽ വഴിമാറി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രഭാസ്, അതായത് വിക്രമാദിത്യ എന്നാണ് പ്രഭാസിൻ്റെ ഈ ഒരു മൂവിയിലെ ക്യാരക്ടർ. 1976 ഈ ഒരു കഥ ചിത്രീകരിക്കുന്നത്. അതായത് ഒരു പാമി സ്റ്റുഡൻ്റാണ് ഈ പ്രഭാസ് എന്ന് പറയുന്നത്. അതിൽ കുറച്ച് പ്രാവീണ്യം അല്ലെങ്കിൽ സത്യരാജിൻ്റെ കീഴിൽ എല്ലാം ഒരു ശിഷ്യത്വം നേടിയിട്ടുള്ള ഒരാളാണ്. അത്തരത്തിൽ അദ്ദേഹം പ്രവചിക്കുന്ന എല്ലാം തന്നെ കറക്റ്റായിട്ട് നടക്കുകയും, എന്നിരുന്നാൽ കൂടെ സയൻസും ബാൽമിസ്ട്രിയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് എല്ലാം തന്നെ ഫസ്റ്റ് ഹാഫിൽ സൂപ്പറായിട്ട് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് കുറച്ചുകൂടി സെക്കൻഡ് ഹാഫിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. അദ്ദേഹം ഇറ്റലിയിലേക്ക് പോവുകയും അവിടെ വെച്ച് അദ്ദേഹം അവർ രണ്ടുപേരും കണ്ടുമുട്ടുകയും ഒരു ട്രെയിൻ സീക്വൻസെല്ലാം തന്നെ വളരെ സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു സുനാമിയുടെ ഒരു സീൻസ് എല്ലാം കാണിക്കുന്നത് വളരെ പെർഫെക്റ്റായിട്ട്. ഗ്രാഫിക്സിൻ്റെയും VFX കാര്യത്തിൽ ഈ മൂവി എന്ന് പറയുന്ന ആ 350 കോടി മുടക്കിയിരിക്കുന്ന മൊത്തം ആ ഒരു ഏരിയയിൽ തന്നെയാണ്. സോങ്സും കാര്യങ്ങളെല്ലാം തന്നെ പക്കയായിട്ട് കാണാനും അല്ലെങ്കിൽ കേൾക്കാനും നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പ്രേരണയുടെ ഫ്യൂച്ചർ നോക്കി വിക്രമാദിത്യം പ്രവചിക്കുകയും ആ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നടക്കുകയും, അത്തരത്തിൽ കുറച്ച് ആ ഒരു അങ്ങനെ ഒരു രീതിയിൽ പോകുന്നതാണ് സെക്കൻഡ് ഹാഫ് എല്ലാം പോകുന്നത്. ആ സെക്കൻഡ് ഹാഫിൽ കൂടാതെ തന്നെ നമ്മുടെ സത്യരാജ്, അതായത് വിക്രമാദിത്യൻ്റെ ഗുരുവായിട്ടുള്ള സത്യരാജ്, അദ്ദേഹത്തിൻ്റെ കൈ നോക്കി പ്രവചിച്ച് അദ്ദേഹത്തിൻ്റെ ഭാവിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറയുകയും ആ ഒരു രീതിയിലെല്ലാം തന്നെ നമുക്ക് കുറച്ച് ഒരു സ്റ്റോറിയിൽ എവിടെയോ ഒരു പോരായ്മകളുള്ള രീതിയിലാണ് ആ ഒരു മൂവി സെക്കൻഡ് ഹാഫിൽ എടുത്തിട്ട് പോകുന്നത്. കൂടാതെ തന്നെ മറ്റ് താരങ്ങളും നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. VFX വിഷ്വലി വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മൂവി എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇതുവരെയായിട്ട് കാണാത്ത രീതിയിലുള്ള വിഷ്വലി, ഗ്രാഫിക്സ് ആയാലും ശരി, VFX ആയാലും ശരി, എല്ലാത്തിലും ശരി, വളരെ തന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു പടം തന്നെയാണ് ഈ ഒരു രാധേ ശ്യാം എന്നുള്ള ഒരു പടം. കൂടാതെ തന്നെ റൊമാൻറ്റിക് സീനെല്ലാം നന്നായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെയും ആ ക്ലൈമാക്സിലുള്ള പോരായ്മ ഒട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ ക്ലൈമാക്സ് ഒരു നല്ല രീതിയിൽ കൊണ്ടുപോയി നിർത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടി നമുക്കൊരു പടം 2 മണിക്കൂർ 18 മിനിറ്റ് ആണെങ്കിൽ കൂടെയും നല്ലൊരു രീതിയിൽ പടം ആസ്വദിക്കാൻ സാധിച്ചേനെ. എന്നിരുന്നാൽ കൂടെ നമുക്ക് ആ വീഡിയോ സോങ്സും അല്ലെങ്കിൽ അതൊക്കെ മുമ്പിലും കണ്ടിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു എഫക്റ്റ് മാത്രമേ ആ ഒരു ഫീലിംഗ് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നുള്ളൂ. നമ്മൾ ഒരു എക്സ്പെക്ട് ചെയ്ത ഒരു ബ്രഹ്മാണ്ഡ ചിത്രം, അല്ലെങ്കിൽ നമുക്ക് വളരെയധികം നമ്മൾ ഇതിലൊരു സ്റ്റോറിയിൽ ട്വിസ്റ്റും അല്ലെങ്കിൽ റൊമാൻറ്റിക് സീക്വൻസ് എല്ലാം തന്നെ വളരെ എക്സ്പെക്ട് ചെയ്തിരുന്നു. ആ ഒരു രീതിയിലെല്ലാം തന്നെ പടം നമുക്ക് വളരെയധികം തന്നെ ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്. കൂടാതെ തന്നെ പ്രഭാസിൻ്റെ ആ ഒരു ലുക്ക്, ആ ഒരു ഇപ്പോഴത്തെ ഒരു ലുക്ക് ആ ഒരു ക്യാരക്ടറിന് കുറച്ച് യോജിക്കാത്ത രീതിയിലാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. കാരണം ആ ഒരു പെർഫെക്ഷൻ എല്ലാം തന്നെ ആ ഒരു ക്യാരക്ടറിന് അല്ലെങ്കിൽ ആ ഒരു ബോഡി ലാംഗ്വേജ് വെച്ച് ഒരു ഫീലായിട്ടില്ല. പിന്നെ കൂടാതെ തന്നെ ആ കഥയിലുള്ള ഒരു പെർഫെക്ഷൻ ഇല്ലായ്മ എനിക്ക് വളരെ തന്നെ നെഗറ്റീവായിട്ട് ഫീലായി. പിന്നെ കോമഡി സീക്വൻസും ആയാലും കുറച്ചൊക്കെ തന്നെ ഒട്ടും തന്നെ ഫലിക്കാത്ത രീതിയിലാണ് എനിക്ക് ഫീലായിട്ടുള്ളത് ഈ ഒരു മൂവിയിൽ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഡിഫറൻ്റ് ആയിരിക്കും. നിങ്ങൾക്ക് അങ്ങനെയുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ തന്നെ മെയിൻ ആ ഒരു ലീഡ് പേഴ്സ് തമ്മിലുള്ള ഒരു റൊമാൻറ്റിക് സീക്വൻസ് എല്ലാം കാണിക്കുമ്പോൾ ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആയിട്ടില്ലാത്ത പോലെയാണ് എനിക്ക് ഫീലായിട്ടുള്ളത്. കുറച്ചുകൂടി ബെറ്ററായിട്ട് ആ ഒരു ലീഡ് പേഴ്സിൻ്റെ കെമിസ്ട്രി എല്ലാം കാണിക്കുകയായിരുന്നു തീർച്ചയായിട്ടും നമുക്കൊരു പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു കാര്യങ്ങളെല്ലാം നമുക്കിത് ഫീലായേനെ. ഈ രാധേ ശ്യാം എന്നുള്ള ഒരു ഈ ഒരു മൂവി തീർച്ചയായിട്ടും ഒരു സ്ലോ പേസ്ഡ് ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ്. നമുക്കതിൻ്റെ ഗ്രാഫിക്കൽ വിഷ്വലൈസേഷനും അല്ലെങ്കിൽ ആ ഒരു സുനാമിയുടെ സീനെല്ലാം കാണുമ്പോൾ തന്നെ അറിയാം അത് ഗ്രാഫിക്കലി വളരെ മുമ്പിൽ നിൽക്കുന്നതാണ്. കൂടാതെ തന്നെ ആ ഒരു ക്ലൈമാക്സിലുള്ള ഒരു ഷിപ്പിൻ്റെ സീൻസ് എല്ലാം
നമുക്കത്ര ലോജിക്കലി വിഷ്വലൈസായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടെങ്കിലും ലോജിക്കലി അത്ര ഒരു നന്നായിട്ട് എനിക്ക് ഫീൽ ആയിട്ടില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഈ മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുന്നതാണ്. കൂടാതെ ആർക്കും ഇത് കാണാൻ പോകുന്നവരും നിങ്ങൾ കണ്ടിട്ട് ഞാൻ ഈ പറഞ്ഞ അഭിപ്രായങ്ങളോട് യോജിക്കുന്നുണ്ടോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടോ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കാവുന്നതാണ്. എനിക്ക് ഒരു ഓവറോൾ മൂവി ഒരു 5 ഒരു 2.5 അല്ലെങ്കിൽ 3 മാക്സിമം കൊടുക്കുന്ന രീതിയിലാണ് എനിക്ക് ഫീലായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞാൻ വളരെയധികം എക്സ്പെക്ട് ചെയ്ത അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇതിൻ്റെ ഒരു സ്റ്റോറി ബേസിലാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്തൊരു മൂവിയാണ്. പ്രഭാസിൻ്റെ അല്ലെങ്കിൽ ഒരു ബാഹുബലി ആ ഒരു മെത്തേഡിൽ അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി ലൈനിൽ അല്ലെങ്കിൽ കൂടിയും ആ ഒരു എഫക്റ്റ് എല്ലാം ഒരു ബ്രഹ്മാണ്ഡ ചിത്രത്തിൻ്റെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നത്. ഈ സീരീസിൻ്റെ പ്രൊഡക്ഷനിൽ വന്നിരിക്കുന്ന ഈ ഒരു മൂവിയുടെ സിനിമാറ്റോഗ്രാഫി എന്ന് പറയുന്നത് ഒരു ഓസമായിട്ടുള്ള ഒരു എഫക്റ്റാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. മനോജ് പരമഹംസ എന്നുള്ളതാണ് നമുക്കറിയാം, വളരെയധികം തന്നെ തെലുങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ ഒരു സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ എഡിറ്റിങ്ങും വളരെയധികം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ആ ഒരു ഗ്രാഫിക്സും കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം തന്നെ നമുക്കൊരു നല്ല ഫീൽ ചെയ്യാൻ എഡിറ്റിങ്ങിൻ്റെ സഹായം വളരെയധികം തന്നെ ചെയ്തിട്ടുണ്ട്. എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് കൊട്ടഗിരി വെങ്കടേശ്വര റാവുവാണ്. സൂപ്പറായിട്ട് തന്നെ അതും ചെയ്തിട്ടുണ്ട്. ഈ ഒരു മൂവിയിൽ ഈ വിഷ്വലൈസേഷൻ മാത്രമായിട്ടാണ് നമുക്ക് പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ചെയ്തവരെ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടതിന് ഒന്ന് തന്നെയാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ ക്ലൈമാക്സും വളരെയധികം തന്നെ ഒരു ഫോഴ്സ്ഫുള്ളായിട്ട് ക്ലൈമാക്സിലേക്ക് എത്തിക്കാൻ നോക്കിയതും അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്ലൈമാക്സ് നിർത്തിയ പടം നിർത്താൻ ശ്രമിച്ച പോലെയാണ് എനിക്ക് ഫീലായിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കാവുന്നതാണ്. എനിക്ക് ഓവറോൾ ഈ മൂവി ഞാനൊരു എക്സ്പെക്ട് ചെയ്തതിലും വളരെ ബിലോ ആവറേജ് ആയിട്ടാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. കൂടുതൽ പിന്നെ കൂടാതെ തന്നെ ഈ ഒരു മൂവി ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ടീമാണ് ഇത് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളും കൊണ്ട് തന്നെ എല്ലാം തന്നെ തിയേറ്ററിൽ നിറച്ച ആൾ വരുന്നതിന് ഉറപ്പാണ്. കാരണം അതുകൊണ്ട് തന്നെ ഈ ഒരു മൂവിക്ക് അത്ര ബഡ്ജറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ലോകമെമ്പാടും ഇറക്കിയിട്ടുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നല്ലൊരു ഔട്ട്പുട്ട് ലഭിക്കുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും അവർക്ക് നല്ല ബോക്സ് ഓഫീസിൽ നല്ല കളക്ഷൻ ലഭിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഒരു സിനിമ പ്രേമിക്ക് അല്ലെങ്കിൽ ഒരു സിനിമ ആസ്വദിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രഭാസിൻ്റെ അഭിനയം ആ ഒരു രീതിയിൽ പ്രഭാസിൻ്റെ ഒരു പടം അല്ലെങ്കിൽ ബ്രഹ്മാണ്ട പടം ആ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊരു മിസറബിൾ ഫെയിൽ തന്നെയാണ്. കാരണം നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് തീരെ നഷ്ടം തന്നെ ആയിരിക്കും ഈ ഒരു മൂവി കണ്ടിറങ്ങുമ്പോൾ. ഇതാണ് ഈ ഒരു വീഡിയോയുടെ ഡീറ്റെയിൽസ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടതായിരിക്കുന്നു, ഇഷ്ടപ്പെട്ടി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെന്നോട് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്, സൈനിങ് ഓഫ്.